ഹലോ ഡിയേഴ്സ്, ഇന്ന് മോള് വാഷിങ്ങിന് തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇടാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം സാധാരണ അവൾ തന്നെ പോയിട്ടൊക്കെ ചെയ്തിട്ട് വന്നോളൂ, എനിക്കത് നോക്കേണ്ട ആവശ്യം അധികം വരാറില്ല. ഭയങ്കര ഒരു ഹെൽപ്പും ആണ്. അപ്പോൾ മൂത്ത വീട്ടിൽ പെൺകുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഹെൽപ്പൊക്കെ കിട്ടുമല്ലോ. ഹസ്ബൻഡ് ഇപ്പോൾ ട്രാൻസ്ഫർ ആയ ഒരു സമയത്ത് ഭയങ്കര ഹെൽപ്പാണ് ഇതൊക്കെ. അപ്പോൾ അവൾ തന്നെ പോയി ഫുള്ളി ഓട്ടോമാറ്റിക്കായ ഒരു വാഷിംഗ് മെഷീൻ നമ്മളുടെ ഓപ്പൺ ടെറസിലാണ് വെച്ചിരിക്കുന്നത് പുതിയ വീട്ടിൽ. അപ്പോൾ ലിക്വിഡൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ തന്നെ എടുത്തൊക്കെ ഇട്ട്, പിന്നെ അതിൻ്റെ കുറച്ച് സെറ്റിങ്സ് ഉണ്ടല്ലോ, നമുക്ക് എളുപ്പം മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ തന്നെ ഉള്ളൂ. അപ്പം അതൊക്കെ അവൾ ചെയ്ത് അവിടെ ഇറങ്ങി പോകുന്നുള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്, എന്തായാലും ചെയ്യണം. അപ്പം ഇതൊരു വീഡിയോ ആക്കി ഇന്ന് ഇടാമെന്ന് ഇങ്ങനെ തോന്നി. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തതാണ്. അങ്ങനെ ഫുൾ അവൾ അതൊക്കെ വാരിയിട്ട് സെറ്റ് ചെയ്ത് പോന്നോളും. ഈ തിരക്കിൻ്റെ ഒരു സമയത്ത് കുട്ടികൾ ഇതൊക്കെ ചെയ്ത് തരുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു ഹെൽപ്പ് തന്നെയാണ്. പ്രത്യേകിച്ചും എനിക്കൊക്കെ ഞാൻ ജോലിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ അവർക്കൊക്കെ അപ്പം ബോയ്സും ചെയ്യുന്ന വീടൊക്കെ ഉണ്ടാവും കേട്ടോ. മൂത്ത വീട്ടിൽ ബോയ്സ് ഉള്ള സ്ഥലത്തൊക്കെ. അപ്പം മോൾ അതൊക്കെ ചെയ്ത് ഇറങ്ങി വന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.